राम हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण हरे कृष्ण माताजी। थैंक यू माताजी, प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ. ഇന്നലെ നമ്മൾ 16ാമത്തെ അധ്യായം കണ്ടു. എന്തായിരുന്നത്? ദേവാസുര ഭാവങ്ങള്, ദൈവികവും ആസുരികവുമായിട്ടുള്ള സ്വഭാവങ്ങൾ, ഗുണങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അതില് ഭഗവാൻ പറയുണ്ടായിരുന്നു അല്ലെ, എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് തന്നിഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, ശാസ്ത്രങ്ങളൊന്നും പാലിക്കാത്തവരാണ്, ഫോളോ ചെയ്യാത്തവരാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് അതാണ്, ഈ ശാസ്ത്രങ്ങളൊന്നും പാലിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവര്, അപ്പൊ അവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്നാണ് അർജുനൻ അറിയേണ്ടത്. അപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധാവിഭാഗങ്ങൾ, ശ്രദ്ധ എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? ഓർമ്മയുണ്ടോ? വിശ്വാസം അല്ലെ? ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം. അപ്പൊ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മുടെ ഓരോ സ്വഭാവങ്ങൾ വരുന്നതും ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. ഇതൊക്കെ എന്തായിട്ട് ബന്ധമുണ്ട്? നമ്മുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് വരില്ല. അപ്പൊ നമ്മളിപ്പോ ആരാധനയ്ക്ക് അതിൽ നമുക്ക് എന്തുണ്ട്? വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തിനനുസരിച്ചാണ് ഓരോ ആരാധന വരുന്നത്. ഇത് എല്ലാതും ഒന്നൊന്നിന് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഈ അധ്യായത്തില് ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ ഓരോ ഗുണത്തിലുള്ളവരുടെ കുറിച്ച് അർജുനനെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനൻ ചോദിച്ചത് അതാണ് അല്ലെ, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്, ഇതൊന്നും പാലിക്കാത്തവര്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ അതിവിടെ ഓരോ ഗുണത്തിലുള്ളവരെ കുറിച്ച്, ആസുരിക സ്വഭാവത്തിലുള്ളവര് മാത്രല്ല അല്ലാത്തവരെയും കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. ഏത് 3 ഗുണത്തിലുള്ളവരുടെ ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ഭഗവാൻ ഈ അധ്യായത്തില് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ശ്രദ്ധാത്രയ വിഭാഗ യോഗ, ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയാം. അധ്യായം 17. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ 28 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതിൽ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് ഒരാളുടെ ഗുണങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നു. അപ്പൊ ഒരാളുടെ ഗുണങ്ങളാണ് അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും എല്ലാം നിയന്ത്രിക്കുന്നത്. എന്താണ്? ഒരാളുടെ ഗുണങ്ങളാണ്. പിന്നെ 3 വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ഭക്ഷണത്തെ കുറിച്ചും, വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞത്തെ കുറിച്ചും, വ്യത്യസ്ത ഗുണത്തിലെ തപസ്, വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം, ഇത്രയും കാര്യങ്ങളാണ് പിന്നെ 8 മുതൽ 22 വരെ ശ്ലോകത്തിൽ പറയുന്നത്. അതിനുശേഷം 23 മുതൽ 28 വരെ ഉപസംഹാരത്തില് ഓം തത്സത്ത് എന്ന് പറയുന്നു. അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചും ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നതായിട്ടാണ് 7 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത്. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതഃ തേഷാം നിഷ്ഠാതു കാ കൃഷ്ണ സത്തമാഹോത രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ആദ്യം ചോദിക്കുന്നത് അതാണ്, കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ഈ സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്.
ഒരു മനുഷ്യനെ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ചു പോകുന്നവരിൽ സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ ഏതാണ് മുന്നിൽ നിൽക്കുന്നത്? അപ്പൊ മനുഷ്യന്മാരെ ആരാധിക്കുന്നവർ അല്ലെ, നമുക്കറിയാം ആൾ ദൈവങ്ങള്, അതായത് ദേവന്മാരൊന്നും അല്ലാത്ത മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നവർ. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഏത് ഗുണത്തിലാണ് വരുന്നത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ പൂർണ്ണത നേടാൻ സാധിക്കുമോ? പിന്നെ അവര് യഥാർത്ഥത്തിൽ ജ്ഞാനികളായിട്ട് പരമോന്നത പദവിയിൽ എത്താൻ സാധിക്കുമോ? ഈ ശാസ്ത്രങ്ങളൊന്നും നിയമങ്ങളൊന്നും അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ ഉറച്ചിട്ട് ഈശ്വരനോ മനുഷ്യനോ ദേവന്മാർ ആരായിക്കോട്ടെ ആരെങ്കിലും ഉപാസിച്ചു പോകുന്ന അതിന് വല്ല സാഫല്യം ഉണ്ടാകുമോ? അങ്ങനെയുള്ള കഷ്ടപ്പാട് അല്ലെങ്കിൽ പ്രയത്നത്തിന് സാഫല്യം ഉണ്ടാകോ? ഇങ്ങനെയൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കുള്ള സംശയങ്ങൾ, അതാണ് ഇവിടെ ആരാ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. മനുഷ്യന്മാരെ ഈശ്വരനായിട്ട് കണ്ട് ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവോ? ആ ചെയ്യുന്ന കഷ്ടപ്പാടിന് എന്തെങ്കിലും ഫലം അവർക്ക് കിട്ടുമോ? പിന്നെ ഇപ്പൊ ജ്ഞാനികള് പരമോന്നത പദവിയിലെത്താൻ അവർക്ക് സാധിക്കുമോ? ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനം സ്വഭാവച സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീരുന്നു. ഇതിനെപ്പറ്റി കേൾക്കൂ. അപ്പൊ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, അപ്പൊ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനത്തെ പ്രകൃതി ഗുണങ്ങള്? പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾ, നമ്മൾ മുന്നേ ആർജിച്ചത്, മുൻ ജന്മങ്ങളിലെ കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ ആർജിച്ചു വെച്ചിട്ടുള്ള ആ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമായിട്ട് ആയിത്തീരുന്നു. അപ്പൊ ഇപ്പോഴത്തെരല്ല പറയുന്നത്, നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു ഗുണത്തിലായിത്തീരും. അതിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു ഭക്തനും കാമിയും ജ്ഞാനിയെയും കുറിച്ച് പറയുന്നത്. ഒരു ഭക്തൻ എവിടേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തും. ഭഗവാന്റെ ലോകത്തിലേക്കാണ് ഒരു ഭക്തൻ എത്തുന്നത്. എങ്ങനെയാണ്? ആ ഭക്തൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ സത്വത്തിലുള്ള വ്യക്തിയായിരിക്കും. 3 ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയാണ് ആര്? ഭക്തൻ. അപ്പൊ ആ ഭക്തൻ എന്ത് വരും? ഭഗവാനോടുള്ള ഭക്തി വരും. ആ ഭക്തി വളർന്ന് വളർന്ന് എന്തുവാകും? പ്രേമഭക്തിയാവും. പ്രേമഭക്തിയിലൂടെ ആരെ പ്രാപിക്കും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം പ്രാപിക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ കൃഷ്ണനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആർക്ക്? ശുദ്ധ സത്വഗുണത്തിലൂടെ ഒരു ഭക്തന്. ഇനി ഒരു ജ്ഞാനിയാണെങ്കിലോ സത്വഗുണത്തിലായിരിക്കും ആര് വരുന്നത്? ജ്ഞാനി വരുന്നത്. അപ്പൊ സത്വഗുണത്തിന്റെ ലക്ഷണം നമുക്കറിയാം, ജ്ഞാനം സമ്പാദിക്കുക, അറിവ് നേടുക. ആ അറിവ് നേടി നേടി ആ ഭക്തൻ എന്തിലേക്ക് പോകും? എന്തിലേക്കാ പോകുന്ന? ജ്ഞാനം നേടി നേടി ആ ഭക്തൻ മുക്തിയാണ് കിട്ടുന്നത്. ആ ഭക്തന് ബ്രഹ്മത്തിലാണ് ഇപ്പൊ പോകുന്നത്. ഇവിടെ ഭഗവാന്റെ ആ ബ്രഹ്മ ജ്യോതിസിലാണ് ആര് ലയിക്കുന്നത്? ജ്ഞാനി ലയിക്കുന്നത്. കാരണം ആ ജ്ഞാനം നേടി ഒന്നുകിൽ നമുക്ക് ഭക്തിയിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് എവിടേക്ക് കടക്കാം? മുക്തിയിലേക്ക്. അതായത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ എങ്ങനെ അറിയും? പ്രകാശമായിട്ട് മനസ്സിലാക്കും. അപ്പൊ മുക്തിയിലേക്ക് കടക്കാം. അല്ലെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റേജ് ഭക്തിയിലേക്കും കടക്കാം. പക്ഷെ ഇവിടെ ജ്ഞാനി എങ്ങനെയാ ചെയ്യണത്? മുക്തിയിലേക്ക് കടന്നു. അത് അപ്പൊ ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിച്ചു. മൂന്നാമത്തത് കാമി. രജോ ഗുണത്തിലായിരിക്കും. ആ രജോ ഗുണത്തിൽ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും, ഫലം ആഗ്രഹിച്ചുകൊണ്ട്. കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കും. ആ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? സ്വർഗത്തിൽ പോകും, സ്വർഗരാജ്യത്തിൽ പോകും. അപ്പോ നമ്മൾ എവിടേക്ക് എത്താണ്? രജോ ഗുണത്തിലുള്ള കാമി എവിടേക്ക് എത്താണ്? സ്വർഗലോകത്തിലേക്ക് എത്തുന്നു. സത്വഗുണത്തിലൂടെ ഉള്ള ആ ജ്ഞാനി എവിടേക്ക് എത്താണ്? ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ശുദ്ധ സത്വത്തിലൂടെ ഒരു ഭക്തൻ എവിടെ എത്തും? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തും. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. അപ്പൊ ആർക്കും എന്ത് സാധിക്കില്ല? ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവായി സമഹസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടണം. അപ്പൊ വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ സമീപിച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ എന്ത് വേണം? ഉയർന്ന ഗുണത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണം. സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വത്തിലേക്ക് ഉയരുമ്പോഴാണ് നമ്മൾ ആരാകുന്നത്? ഭക്തനായിട്ട് മാറുന്നത്.
സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. വ്യത്യസ്തമായ ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ് ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അങ്ങനെ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന്, ഓരോരുത്തരെയും ഓരോ വിശ്വാസമുള്ളവരെന്ന് പറയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഓരോ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച്, ഓരോ ഗുണത്തിലും സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയെയും ഓരോ തരത്തിലുള്ള വിശ്വാസം വളർത്തിയെടുക്കുന്നു. അങ്ങനെ ആ ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കളെ, ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് അവർ പറയും. യഥാർത്ഥ വിശ്വാസം, മതശാസ്ത്രത്തിന്റെ വിശ്വാസത്തിലേക്ക് വരുന്നത് ശുദ്ധ സത്വത്തിലേക്ക്, ശുദ്ധ സാത്വികത്തിലുള്ളതാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഹൃദയ മാലിന്യങ്ങളും മാറി എവിടേക്കെത്താ? 3 ഗുണങ്ങളെയും അതിക്രമിച്ച് അഭൗതികതയിലേക്ക് എത്താം. ശുദ്ധ സത്യത്തിലെത്താൻ വെച്ചാൽ അഭൗതികയിലേക്ക് എത്താം. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വേറെ ആരാധനാക്രമമുണ്ട്. അപ്പൊ ശുദ്ധ സത്യത്തിലുള്ളവർ ആരാധിക്കും? ഭഗവാനെ ആരാധിക്കും. അങ്ങനെ ഓരോരുത്തർക്കും എന്തുണ്ട്? പല പല ആരാധനാക്രമങ്ങളുണ്ട്. ഇപ്പൊ വേറെ വേറെ ആരാധനാക്രമങ്ങളുണ്ട്. അപ്പൊ ഇനി ഓരോരുത്തരെ പറയാണ്. യജന്തേ സ്വാത്വിക ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാശ്ചന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവരോ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. സ്വാത്വികരായിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ ഓരോ ഗുണത്തിലുള്ളവരും ഓരോരുത്തരെയാണ് ആരാധിക്കുന്നത്. സ്വാത്വികര് ദേവന്മാരെ, രാജസ സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കും? ഭഗവാൻ ആരാധിക്കുന്നേ? സത്വഗുണമുള്ളവരെ, വിശുദ്ധ സത്വഗുണമുള്ളവരെ ഈ 3 ഗുണത്തിനും മുകളില് വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ഭഗവാൻ ആരാധിക്കുന്നവര്. സത്വം വിശുദ്ധം വസുദേവ ശക്തിത്വം, വിശുദ്ധ സത്താവസ്ഥയിലുള്ളവരാണ് ആര്? ഭഗവാനെ ആരാധിക്കുന്നത്. ഭൗതിക പ്രകൃതികളിൽ നിന്നും തികച്ചു മുക്തിയേടി അതീന്ദ്രിയ ഭാവം മാറുന്നവനാണ് ആരെ ആരാധിക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള ദേവന്മാരുടെ അടുത്തേക്ക് നമ്മൾ അറിയാതെ ആയാലും നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ ഒരു അവസ്ഥയിൽ എത്താത്തത് കൊണ്ട്. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നും തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവമാർന്ന ഭാവത്തിൽ എത്തിയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ആ വിശുദ്ധ സത്വത്തിൽ എത്തുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുന്നത്. ഭാഗവതത്തിൽ പറയുന്നതാണത്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേയോ തപോജനഃ. ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. കൂടെ കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതനായിക്കൊണ്ട് അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെ അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾ പറയാത്ത നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അസുരന്മാരാണ്. അപ്പൊ കാമം, ആസക്തി കൊണ്ട് അതുകൊണ്ട് പ്രേരിതനായിട്ട് അഹംഭാവത്തോടുകൂടി അവർ എന്ത് ചെയ്യാണ്? സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങൾ, സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നു. കൂടാതെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിക്കുക. പിന്നെ ശാസ്ത്രങ്ങൾക്ക് നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ പ്രവർത്തിക്കുക. അത്തരത്തിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്.
ശാസ്ത്രവിഹിതങ്ങളല്ലാതെ സ്വയം കൃതങ്ങളായിട്ടുള്ള സ്വന്തമായിട്ട് തീരുമാനിച്ച് ചെയ്യുന്നതാണ് കടുത്ത വ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായ ഒരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുക തന്നെ ഒരു ഉദാഹരണം. ഇപ്പൊ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഉപവാസം അനുഷ്ഠിക്കുന്നതൊക്കെ ഇതിനൊരു ഉദാഹരണമായിട്ട് പറയാം. ഇത്തരത്തിലുള്ള വ്രത ആചരണം എന്തെല്ലാം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ വ്രതങ്ങൾ ഉപവാസങ്ങളൊക്കെ നമ്മൾ എടുക്കുക എന്തിനാണ്? ആത്മീയ പുരോഗതിക്ക്. രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ഉപവാസങ്ങളൊന്നും ചെയ്യുന്നത്. മതഗ്രന്ഥങ്ങൾ ഉപവാസങ്ങളൊന്നും നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപവാസ ആദി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും അസുര സ്വഭാവികൾ തന്നെ എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ ഇത്തരത്തില് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപവാസ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവർ എങ്ങനെയാണ്? തികച്ചും അസുര സ്വഭാവികൾ തന്നെയാണെന്നാണ് ഇതിൽ പറയുന്നത്, ഭഗവത്ഗീത പറയുന്നത്. അപ്പൊ അതായത് ശാസ്ത്രവിഹിതങ്ങളല്ലാതെ സ്വന്തം അനുസരിച്ച് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് തന്നിഷ്ടത്തിന് വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോരുന്നവർ ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. മാത്രമല്ല രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവരും ആരല്ല? ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്? ഭക്തന്മാരല്ല, ആസുര സ്വഭാവികളാണെന്നാണ് ഭഗവത്ഗീത പ്രകാരം പറയുന്നത്. ഇനി 3 ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഹാരത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദാമിമാം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും എന്തുണ്ടാവും? ഇത്തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് ഈ ഭക്ഷണത്തിലും യജ്ഞം, ദാനം, തപസ് ഇവയുടെ കാര്യത്തിലൊക്കെ ഈ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ വ്യത്യാസങ്ങളെ കുറിച്ചാണ് ഇനി വരുന്ന ശ്ലോകങ്ങളില് പറയുന്നത്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്ത് ചെയ്യാം, പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ല. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഒരു പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ഇവർ. അപ്പോ മിഷനറി പ്രവർത്തകര് അവരെന്താ പറയണത്? ആർക്കും ഇഷ്ടം പോലെ എന്ത് ചെയ്യാൻ സാധിക്കും, പൂർണ്ണതയിലെത്താനായിട്ട് അതൊന്നും തടസ്സമല്ല. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഇതൊന്നും ആര് പറയണത്? ഇത്തരത്തിലുള്ള വിഡ്ഢികളായിട്ടുള്ളവർ പറയുന്നത്. ഇത് മറ്റുള്ളവരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. ആയുസത്വ ബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിരാഹൃത്യ ആഹാര സ്വാത്വിക പ്രിയ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസാദികവുമായിട്ടുള്ള ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നത്, പിന്നെ രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടും സ്നിഗ്ധമായിട്ട്, അതായത് ആവശ്യത്തിന് കൊഴുപ്പുള്ളത്, ടേസ്റ്റ് ഉള്ളത്, പിന്നെ പ്രീതികരമായിട്ട് ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആർക്കിഷ്ടം? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയും ഒക്കെ വളർത്തുന്ന ഭക്ഷണമാണ് സാത്വിക സ്വഭാവത്തിലുള്ളവരെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതായത് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം നൽകുന്ന ഭക്ഷണങ്ങളാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്. ഇനി അടുത്തതോ കട്മള ലവണ തീഷ്ണ തീക്ഷ്ണ രൂക്ഷ വിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയ പ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ കയ്പുള്ളത്, പുളിപ്പുള്ളത്, എരിവുള്ളത്, ഭയങ്കര ചൂടായിട്ടുള്ളത്, പിന്നെ വരൾച്ച, കടുത്ത ചൂട്, ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്തിന് കാരണമാകുന്നതാണ്? രോഗങ്ങൾക്ക് വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയാം. യാതയാമം ഗതരസം ഭൂതി പരുഷിതം ചേത് ഉച്ഛിഷ്ടാമഭിചാമേത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്,
ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുക? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഏത് ഭക്ഷണം എന്താണ്? ആധ്യാത്മികമായതാണ്, അത് ആസ്വാദികരമാണ്, രോഗാണുരഹിതവുമായതുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു ഭക്ഷണവും ഭഗവാന് നിവേദിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോ യ ഇച്ഛത്തെ യഷ്ടവ്യമേവേദി മന സമാധായ സ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികം. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സ്വാത്വികമായ യജ്ഞം. അപ്പൊ സ്വാത്വികമായ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. ഒന്നാമത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്നു, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, കർത്തവ്യ ബോധത്തോടു കൂടി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാവണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അത് ഒരാളെ സ്വാത്വിക ഗുണത്തിലാക്കും. അതായത് നമ്മൾ അമ്പലത്തിൽ പോകുന്ന എന്തിനു വേണം? ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. സംസ്കാര സമ്പന്നരായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. എല്ലാവരും എന്ത് വേണം? ഭഗവാനെ ആരാധിക്കണം, അതുപോലെ തന്നെ ശാസ്ത്രങ്ങൾ അനുസരിക്കണം. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അമ്പലത്തില് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരാണ്? സാത്വിക ഗുണത്തിലാണ്. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛത്തെ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ എന്തെങ്കിലും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. അപ്പൊ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള. അതായത് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് മറ്റുള്ളവരെ മുന്നില് കാണിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നടത്തപ്പെടുന്ന യജ്ഞം ഏതാണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. വിധിഹീനാമ സൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന, വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളത്. അപ്പൊ വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസവും ഇല്ല. അങ്ങനെയുള്ള യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയാം. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജ്യങ്ങളാണെന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ അസുര സ്വഭാവത്തെ വളർത്തും. മനുഷ്യവർഗത്തിന് ഇതൊരു വിധത്തിലും പ്രയോജനപ്പെടില്ല. അപ്പം ചില ജനങ്ങൾ എന്താണ്? ധനസമ്പാദനത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കും, പക്ഷെ നേടിയ സമ്പത്ത് ഒരിക്കലും അവരെന്ത് ചെയ്യില്ല? ശാസ്ത്രവിധികൾ അനുസരിക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്ക് ഉപയോഗിക്കും, ഭഗവാന് സമർപ്പിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രകടനങ്ങൾ എന്താണത്? നിർവ്യാജ്യങ്ങളാണെന്ന് കരുതാൻ വയ്യ. പക്ഷെ താമസികം ആയതുകൊണ്ട് അത് അസുര സ്വഭാവത്തെ വളർത്താണ് ചെയ്യുന്നത്. മനുഷ്യവർഗത്തിന് അത് എന്തുണ്ടാവില്ല? അത് പ്രയോജനം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇനി 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദിച്ച ഗുരു പ്രജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച്ച ശാരീരം തവ ഉച്യത്തെ. പരമപുരുഷ ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കള് തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇവയൊക്കെ എന്താണ്? ശാരീരിക തപസ് എന്ന് പറയും. അപ്പൊ തപസ്സിനെ നമുക്ക് 3 ആക്കിയിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. അപ്പൊ അതില് ശാരീരിക തപസ് എന്ന് വെച്ചാൽ ഭഗവാനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ
പിന്നെ അതുപോലെ തന്നെ ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കളെ തുടങ്ങിയ ഉന്നതര് അവരെയൊക്കെ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ ശാരീരിക തപസ്സില് വരുന്നതാണ് ഈ പറഞ്ഞതെല്ലാം. ഇപ്പൊ ഭഗവാൻ ആരാധിക്കുക, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ ഇവരൊക്കെ ആരാധിക്കുന്നതൊക്കെ ശാരീരിക തപസ്സിൽ വരും. അനുദ്യോഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് അഭ്യാസ സാധ്വായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായ സംഭാഷണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണം, ഇതൊക്കെ എന്താണ്? വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? സത്യം പറയാ. പിന്നെ അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം, ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, മറ്റുള്ളവർക്ക് അതിനെ കുറിച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാവരുത്, ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സില് വരുന്നതാണ്. ഇനി മൂന്നാമത്തത് മാനസിക തപസ് എന്ന് പറഞ്ഞാലോ, മനഃപ്രസാദ സൗമ്യത്യം, മൗനം, ആത്മാവി നിഗ്രഹ, ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, പിന്നെന്താണ്? സ്വഭാവ ശുദ്ധി, ഇവയൊക്കെയാണ് ഇതിൽ വരുന്നത്, മാനസിക തപസ്സില് വരുന്നത്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ മാനസിക തപസ്സില് ഉൾപ്പെടുന്നു. അപ്പൊ ഇവിടെ മൗനം എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന നമുക്ക് എന്ത് പറയാം? മൗനം എന്ന് പറയാം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എങ്ങനെയാണ്? മൗനി തന്നെയാണ് പൂർണ്ണമായിട്ടും. ആത്മസംയമനം എന്ന് വെച്ചാൽ എന്താണ്? മനോനിയന്ത്രണം. എന്നാൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക. നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക പ്ലസ് മനസ്സിനെ നിയന്ത്രിക്കുക, മോചിപ്പിക്കുക എന്നുള്ളതാണ് ആത്മസംയമനം അല്ലെങ്കിൽ മനോനിയന്ത്രണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ പറഞ്ഞ 3 തപസ് ഏതൊക്കെയാണ്? ശാരീരികം, മാനസികം, വാഗ്മയം. ഈ 3 തപസ്സും ഇവിടെ എന്താ പറഞ്ഞത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ് ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധത്തിലുള്ള തപസ് ശാരീരികവും മാനസികവും വാഗ്മയവും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ വിശ്വാസത്തോടെ ചെയ്യുന്നു, ഭൗതികമായ നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോവുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംപേന ചൈവയത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ജലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അത് അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ് എന്താണ്? രാജസികമാണ്. അതെങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും. അത് അനിശ്ചിതവുമാണ്, ക്ഷണികവുമാണെന്ന് ഭഗവാൻ പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയത്തെ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളത്. ഒന്ന് മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിട്ട്, മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് അവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്? ദേവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് അവര് കഠിനമായ തപസ് ചെയ്തത്. അപ്പൊ അവരൊക്കെ എങ്ങനെയുള്ളവരാണ്? ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നതാണെന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ദാതവ്യാമിതി യഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സ്വാത്വികം. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് എന്ത്? സ്വാത്വികമായ ദാനം എന്ന് പറയുന്നത്. അപ്പൊ പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല, പിന്നെ കൊടുക്കുന്നത് എവിടെ വെച്ചാണ്? ഉചിതമായ സ്ഥലത്ത് വെച്ചാണ്, വേണ്ടുന്ന കാലത്താണ്, അർഹിക്കുന്ന വ്യക്തിയാണ്. അതാണെങ്കിൽ അത് സ്വാത്വികമാണ്.
ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ശാസ്ത്രങ്ങൾ പ്രകാരം നമുക്ക് ആർക്ക് ദാനം കൊടുക്കണം എന്നാ പറയണത്? ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടതാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല താനും. നമ്മൾ വിവേകപൂർവമല്ലാതെ നമ്മൾ ദാനം ചെയ്താൽ അതൊരിക്കലും എന്തില്ല, അംഗീകരിക്കുന്നില്ല. കാരണം ആത്മീയമായ ഉത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ നമുക്ക് എന്തുണ്ടായിരിക്കണം? ആത്മീയ പുരോഗതി നമുക്ക് ഉണ്ടായാൽ മാത്രമാണ് അവർക്ക് എന്തിനുള്ള യോഗ്യത ഉള്ളത്? ഈ ദാനം സ്വീകരിക്കാനുള്ള യോഗ്യത ഉണ്ടാകുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസാംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ ഏതെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനമാണെന്ത്? രാജസികം. ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസികമാണെന്ന് പറയാം. അപ്പൊ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ദാനം കൊടുക്കും. അങ്ങനെ ഇത്രയേറെ ധനം ഞാൻ വൃഥാ ചെലവാക്കിയല്ലോ എന്ന് ഓർത്ത് പിന്നീട് നമ്മൾ പാശ്ചാത്താപിക്കുക. ഇതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള ഇതിൽ വരുന്നതാണ്, ദാനത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ നമ്മൾ കുറെ ചെലവാക്കിയല്ലോ എന്നൊക്കെ ഓർത്ത് പാശ്ചാത്തപിക്കുന്നതൊക്കെ രാജസിക ദാനത്തില് വരുന്നതാണ്. അത്തേശകാല യദ്ധാനം പാത്രേ ഭിശ്ചധീയതേ അസത്കൃതം അവജ്ഞാതം തത്സാമാസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകുകയും ചെയ്താൽ അത് താമസമാണ്. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് ദാനം കൊടുക്കുക, അവിശുദ്ധമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുക, അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുക. അതെന്ത് ദാനാണ്? താമസികമായിട്ടുള്ള ദാനമാണ്. പിന്നെ അർഹതയുള്ള വ്യക്തിക്ക് ആദരവില്ലാതെ കൊടുക്കുക, അതും എന്താണ്? താമസികമായിട്ടുള്ളതാണ് ദാനം എന്ന് പറയാം. ലഹരി പാനത്തിനോ ചൂത് കളിക്കാൻ വേണ്ടിട്ടോ ദാനം തമോ ഗുണ പ്രധാനമാണ്. ഇപ്പൊ നമ്മൾ ദാനം കൊടുക്കുന്നത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചൂത് കളിക്ക് വേണ്ടിയിട്ട്, ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള ദാനമാണ്. അതവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരമല്ല. അത്തരത്തിലുള്ള ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ഇപ്പൊ നമ്മളൊരാൾക്ക് ദാനം കൊടുത്തു, അവര് ആ പൈസ കൊണ്ട് ഇപ്പൊ ലഹരി പദാർത്ഥം ഉപയോഗിക്കാനോ ചൂതുകളിക്ക് വേണ്ടി ഉപയോഗിച്ചാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? പാപകർമ്മത്തിന് പ്രേരിപ്പിച്ചു അവർക്ക്. കാരണം അവർക്ക് ആ പൈസ കൊടുത്തോണ്ട് അവർക്ക് അത് ചെയ്യാൻ സാധിച്ചത് അല്ലെ. അപ്പൊ നമ്മളും കൂടി അതിനെന്തായിട്ട് മാറി? ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ദാനാർഹരായ ഒരാൾക്ക് അശ്രദ്ധമായ അവഗണനയോടെ നൽകുന്ന ദാനം എന്താണ്? അത്തരത്തിൽ തന്നെ താമസമാണ്. ഇപ്പൊ ദാനത്തിന് അർഹതയുള്ള വ്യക്തികളുണ്ട്. ഇപ്പൊ ബ്രാഹ്മണന്മാരൊക്കെ അവർക്കൊക്കെ അർഹതയുള്ളവരാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ വില വെക്കാതെ നമ്മൾ അശ്രദ്ധമായിട്ട് ദാനം കൊടുക്കുകയാണെങ്കിൽ അത് എന്താണ്? താമസമായിട്ടുള്ള ദാനമാണ്. ഓം തത്സത്. ഇപ്പൊ നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞു? ഇവിടെ ഫസ്റ്റ് 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, അവർ 3 കൂട്ടരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ഇപ്പൊ ദാനത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ഓം തത്സത് എന്താന്ന് പറയാണ്. ഓം തത്സത് ഇതി നിർദ്ദേശോ ബ്രഹ്മണാ സ്ത്രീവിധാ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദശ്ച യജ്ഞാശ്ച വിഹിതാ പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്ന് പറയുന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഈ വാക്കുകള് വേദോച്ചാരണത്തിലും പിന്നെ അതുപോലെ തന്നെ വേദോച്ചാരണത്തിലും പിന്നെ മന്ത്രദാനം ഇതിലൊക്കെ ബ്രാഹ്മണന്മാർ ഉരുവിട്ടു പോകുന്നതാണ്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഇത് ആരെ സൂചിപ്പിക്കുന്നത്? ആ പരമാത്മാവിനെ, ആ പരമ നിരപേക്ഷ തത്വത്തെയാണത് സൂചിപ്പിക്കുന്നത്. ഏത് കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടിയായിരിക്കണം ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യണം. യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ എന്ത് വേണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് മനുഷ്യനെ സ്വഭാവനമായിട്ടുള്ള ഭഗവതാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായി വഴിക്കുള്ള മുന്നേറ്റം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ ആധ്യാത്മികമായ വഴിക്ക്, ആധ്യാത്മികമായിട്ടുള്ള വഴിക്ക് ഈ ഉന്നേറ്റം, ഈ കാണുന്ന മുന്നേറ്റം എന്തിനു തടസ്സമാകുന്നില്ല? ശക്തി ക്ഷയിക്കാനായിട്ട് ഒരിക്കലും കാരണമാകുന്നില്ല.
തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കാനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ യജ്ഞദാന തപസ്സൊക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ആ വൈദികമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ഈ പറഞ്ഞ അതീന്ദ്രിയവാദികൾ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി എപ്പോഴും എന്ത് ചെയ്യും? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെല്ലാതും തുടങ്ങുന്നത്. യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അങ്ങനെയായിരിക്കും. ഓം തത് വിഷ്ണു പരമം പദം. ഋഗ്വേദം 22:20 പറയുന്നതാണ് വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണതയുടെ. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കണ? ഋഗ്വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഓം തത് വിഷ്ണു പരമപദം. പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അപ്പൊ എല്ലാവരുടെയും ഭക്തിയുടെ വേദി എന്താണ്? ഭഗവാന്റെ പാദമാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും പരിപൂർണത നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മള് ഭഗവാന്റെ ഭക്തനാവണം. ഭഗവാന് വേണ്ടി, അതായത് വിശുദ്ധ സത്യത്തിലേക്ക് ഉയർന്ന് നമ്മൾ പ്രവർത്തിക്കണം. എങ്കിലാണ് നമുക്ക് അതൊക്കെ സാധിക്കുന്നത്. ഭഗവാന്റെ ആ പാദകമലത്തിൽ അഭയം തേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോ ഫലം ഉദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചിട്ട് വേണം ഒരാൾ എന്ത് ചെയ്യാനായിട്ട്? ഈ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണെന്ത്? അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ എല്ലാത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് എല്ലാത്തിന്റെയും ഉദ്ദേശം. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യതേ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാപിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ നിരപേക്ഷ തത്വമാണ് എന്ത്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ വിധത്തിൽ യജ്ഞം അനുഷ്ഠിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ പറയുന്നത് ആ നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ തന്നെ യജ്ഞം ദാനവും തപസ്സും ഒക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ തത്സത്ത് എന്ന് പറയുന്നതിന്റെ അർത്ഥം എല്ലാതും ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നു. ഇവിടെ സത്ത് എന്ന് പറഞ്ഞത് എന്താണ്? സത്ത് എന്ന് പറഞ്ഞത് എന്തിനെ സൂചിപ്പിക്കുന്നു? ആ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നു. ആ ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ എന്ത് പറയുന്നു? സത്ത് എന്ന് പറയുന്നു. രണ്ടുപേരും സത്ത് എന്നാണ്. അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയുന്നു. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവകമായ കർമ്മമാണ് എന്ത്? സദ്ഭാവേ. സദ്ഭാവേ എന്ന് വെച്ചാല് കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള കർമ്മം സദ്ഭാവേ. സാധുഭാവേ എന്ന് വെച്ചാൽ അതെങ്ങനെയുള്ളതാണ്? സ്വാത്വികമാണ്. അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവനാണ് ആര്? സാധു. അപ്പൊ അത്തരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് തികച്ചും ബോധമുള്ളവനെ സാധു എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ സദ്ഭാവേ സദ്ഭാവേ സാധുഭാവേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? സദ്ഭാവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാന്റെ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ സ്വഭാവം അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് എന്ത്? സദ്ഭാവേ. സാധുഭാവം എന്ന് വെച്ചാൽ ആരുടെ ഭാവമാണ്? ഭക്തന്റെ ഭാവം. അതാണ് സാധുഭാവം എന്ന് വെച്ചാൽ ഭക്തന്റെ ഭാവം. അതാണ് അവിടെ പറയുന്നത്. ഇനി ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക, പിന്നെ പരമപുരുഷന് വേണ്ടി പ്രവർത്തിക്കുക. ഏത് പ്രവൃത്തി ചെയ്യുക? ഭഗവാന്റെ ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ എല്ലാതും എന്താണ്? ഭഗവാൻ എന്ന വാക്കിൽ നിർവഹിച്ചിരിക്കുന്നത് എല്ലാതും തദർത്ഥീയം എന്നതിൽ വരും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നതും എന്താണ്? തദർത്ഥീയം എന്ന് വാക്കിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്.
സർവകർമ്മങ്ങളുടെയും പരിപൂർണതയും മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത് എന്ന് മഹത്തായ വാക്കുകൾ മന്ത്രിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല കർമ്മങ്ങളുടെയും പൂർണ്ണതയും മുൻനിർത്തിക്കൊണ്ടാണ് ഒരാൾ എന്ത് പറയുന്നത്? ഓം തത്സത് എന്ന് മന്ത്രിക്കുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്താകൃതം ചയേത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എങ്ങനെ അറിയപ്പെടും? അസത്ത് എന്ന് അറിയപ്പെടും. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങൾ നമുക്ക് എന്താണ്? ഇഹലോകത്തിലും കാര്യം ഉണ്ടാവില്ല, പരലോകത്തിലുണ്ടാവില്ല. അപ്പൊ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും എല്ലാം അസത്തെന്ന് അറിയപ്പെടുന്നു. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങള് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എങ്ങനെയാണ്? രണ്ട് സ്ഥലത്തായാലും നിഷ്പ്രയോജനങ്ങളാണ്. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് എന്ത്? സാത്വിക ഗുണം. അത് നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ, കൃഷ്ണാവബോധത്തിൽ നേരിട്ട് ത്രിഗുണങ്ങൾക്കെല്ലാം അതീതനായിരിക്കും ആ വ്യക്തി. ഈ നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് വരുന്നവൻ ഈ ത്രിഗുണങ്ങൾക്കെല്ലാം അധിപനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. അപ്പൊ ക്രമേണ ഉത്കൃഷ്ടം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയിലൂടിയിട്ട് പോലെ നമ്മൾ ഈ പറഞ്ഞ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് പതുക്കെ ഉയർന്നു വരാം. അങ്ങനെ വരുന്നതിനേക്കാളും നല്ലത് എന്താണ്? നേരിട്ട് കൃഷ്ണാവബോധത്തോടു കൂടി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് ഉത്തമമായിട്ടുള്ളത്. നമ്മൾ പറഞ്ഞില്ലേ, കോണി കയറി പോകുന്നതും സ്റ്റെപ്പ് കയറി പോകുന്നതും. അപ്പൊ അതേപോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തില് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒരു ഭക്തന്റെ, ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ ഏതൊക്കെയാണ്? ഒരു ഭക്തൻ എങ്ങനെയാണ്? വിശുദ്ധ സത്വത്തിലുള്ളതായിരിക്കും. പിന്നെന്താണ്? ഭക്തി, പ്രേമം, ഭഗവാൻ. ഭക്തി, അത് ഭക്തന് എന്ത് വരും? ഭക്തി ഉണ്ടാവും. ഭക്തി ഏത് ഭക്തി വരും? പ്രേമഭക്തി വരും. പ്രേമഭക്തിയിലൂടെ ആരെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ. പിന്നെ വന്നിട്ട് അടുത്തത് ജ്ഞാനിയാണെങ്കിലോ? സത്വഗുണത്തിലുള്ളതാണ്. ജ്ഞാനം നേടിയിട്ട് പിന്നെ എവിടേക്ക് പോകുന്നത്? മുക്തി നേടി ബ്രഹ്മത്തില് പോകുന്നതാണ്. പിന്നെ അടുത്തത് കാമി. തമസ്, തമോ ഗുണത്തിലുള്ള. തമോ ഗുണത്തിലുള്ളവര് എങ്ങനെ ചെയ്യുന്നത്? കർമ്മം ചെയ്യും. കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കും. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലം കാമി കർമ്മങ്ങളല്ലേ. അത് കഴിഞ്ഞിട്ട് ആ ഫലം അനുഭവിക്കാൻ എവിടെ പോവും? ഭൂമിയിൽ പോയി. അല്ല സോറി, ഫലം കർമ്മം ചെയ്യും. ആ കർമ്മം ചെയ്യുമ്പോ നമ്മൾ എന്താണ്? കാമം, ആഗ്രഹങ്ങൾ വരും. അപ്പൊ നമുക്ക് പുണ്യമായിട്ടുള്ളതുണ്ടാവും, അല്ലാത്തതുണ്ട്. അപ്പൊ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? സ്വർഗരാജ്യങ്ങളിൽ. അല്ലെ? അതാണ്. അപ്പൊ എവിടേക്ക് എത്തുന്നത്? ഒരു കാമി എവിടെ എത്തുന്നത്? സ്വർഗരാജ്യങ്ങളിലേക്ക് എത്തും. വസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? വിശുദ്ധ തത്വം. 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ഭക്ഷണമാണ് സാത്വികത. അടുത്തതോ? രജോ ഗുണത്തിലുള്ള ആഹാരങ്ങളാണ് രാജസഭകൾ. താമസികം 3 മണിക്കൂർ കഴിഞ്ഞതും ദുർഗന്ധം നൽകുന്നതും തൊടാൻ അറക്കുന്നതുമായ ഭക്ഷണം. താമസികർ ഇഷ്ടപ്പെടുന്നു. 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞം
ഫലമുദ്ദേശിക്കാതെ ശ്രദ്ധയോടെയും ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്നതാണ് സ്വാത്വികന്മാരുടെ യജ്ഞം. രാജസികമായിട്ടുള്ളതോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസ്. താമസിക വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം ദക്ഷിണ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞമാണ് താമസ സ്വഭാവികൾ. താമസികത്തിലുള്ള യജ്ഞം. 3 ഗുണത്തിലുള്ളവരുടെ തപസ്സോ ജ്ഞാനികളെയും പൂജിക്കുന്നു. ദേഹശുദ്ധി, ബ്രഹ്മചര്യം, തപസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഈ 3 ഗുണത്തിലുള്ള തപസ്സും സാത്വിക ഗുണത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? നമുക്ക് ആഗ്രഹങ്ങളില്ലാതെ അത് സ്വാത്വികമായിട്ടുള്ള തപസ്സാണ്. ഇനി അല്ല രാജസികമായിട്ടുള്ളത് എന്താ പറയണത്? തപസ് അടുത്തത് താമസികം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നിന്ദിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ്സാണ് തമോ ഗുണം. തമോ ഗുണത്തിലുള്ള തപസ്. ഇനി 3 ഗുണത്തിലുള്ള ദാനത്തെ കുറിച്ച് എന്താ പറയണത്? കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വിക സ്വഭാവികൾ ചെയ്യുന്നു. രാജസികം ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്നതാണ് രാജസ്യ സ്വഭാവികം. രാജസികമായിട്ടുള്ളതാണ്. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതാണ് താമസത്തിലുള്ളവരുടെ ദാനം എന്ന് പറഞ്ഞു. ഇനി ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രതീകാത്മങ്ങളായ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോകുന്നു. അതായത് പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം സത്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ആധ്യാത്മിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. സദ്ഭാവേ എന്ന് പറയുന്നത് പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയിൽ, സദ്ഭാവേ എന്നത് പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയ്ക്ക്, സാധുഭാവേ എന്ന് പറയുന്നത് ഭക്തന് വേണ്ടി ചെയ്യുന്നു. അതാണ് സദ്ഭാവേ സാധുഭാവേ കൊണ്ട് സൂചിപ്പിക്കുന്നത്. തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും പിന്നെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ സേവനങ്ങളും ഏതില് വരും? തദർത്ഥീയത്തില് വരും. ചെയ്യുന്ന എല്ലാതും എതിൽ തന്നെ വരും.